ഡോക്ടറെ ഇന്നലെ ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. അച്ഛന്റെ കൂർക്കം വലി കാരണം ഒരു പോള കണ്ണടച്ചിട്ടില്ല ഡോക്ടറെ. ഇന്നലെ ഒരു പരിഹാരം ഉണ്ടോ അതിന്? അതായത് ശരിക്കും ഈ കൂർക്കം വലി ഒരു നോർമൽ ആയിട്ടുള്ള കാര്യം അല്ല. നമുക്ക് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ അതിന്റെ ഒരു സിംറ്റം ആയിട്ടായിരിക്കാം ഈ കുറുക്കം വലി ഉണ്ടാവുന്നത്. അതായത് നമ്മളുടെ അപ്പർ എയർവേ, നമ്മളുടെ വായ മുതൽ ശ്വാസകോശം വരെയുള്ള ഏരിയയിൽ എന്തെങ്കിലും രീതിയിലുള്ള തടസ്സം അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്ഷൻ അനുഭവപ്പെടുമ്പോൾ എയറിന് കറക്റ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ആവാൻ പറ്റാതെ വരികയും ഇതിന്റെ മൂലമായിട്ട് ആ ഒരു ഏരിയയിലെ അവയവങ്ങളെല്ലാം ഒരു വൈബ്രേഷൻ ഉണ്ടാക്കുന്നു. ഈ വൈബ്രേഷനാണ് ഈ കൂർക്കം വലിയുടെ സൗണ്ടിൽ പുറത്തേക്ക് വരുന്നത്. ഇതിന് പ്രധാന കാരണം കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന അഡിനോയിഡ് രോഗം. കുട്ടികൾക്ക് ഉണ്ടാവുന്ന കൂർക്കം വലിക്കുള്ള ഒരു പ്രധാന കാരണമാണ് മൂക്കിന്റെ ബാക്കിൽ ഉണ്ടാവുന്ന അഡിനോയിഡ് രോഗം. അതുപോലെ തന്നെയാണ് മൂക്കിന്റെ എല്ലിനുണ്ടാവുന്ന വളവ്, അതുപോലെ തന്നെ മൂക്കിലെ ദശ വളർച്ച എന്ന് പറയും. ഒരു മാംസ വളർച്ച മൂക്കിലുള്ളവർക്കൊക്കെ മൂക്ക് എപ്പോഴും അടഞ്ഞിരിക്കും. അതുമൂലം കൂർക്കം വലി കൂടുതലായിട്ട് കണ്ടുവരും. ഇനി മറ്റൊരു പ്രധാന റീസൺ ആണ് അമിത വണ്ണമുള്ളവർക്ക്, അതുപോലെ തന്നെ കഴുത്തിൽ അധികമായിട്ട് വണ്ണമുള്ളവർക്ക്, അതായത് നെക്ക് സർക്കംഫറൻസ് ഒക്കെ ഇച്ചിരി കൂടുതലുള്ളവർക്ക് ഫാറ്റ് അക്യുമുലേഷൻ കൂടുതലായിരിക്കും. അതും കൂർക്കം വലിക്ക് ഒരു പ്രധാന കാരണമാണ്. പിന്നെ കുറുകിയ കഴുത്തുള്ളവർക്കൊക്കെ നമുക്ക് കൂടുതലായിട്ട് കൂർക്കം വലി കണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി എന്ന് പറയണമെങ്കിൽ നമ്മൾ കിടക്കുന്ന പൊസിഷൻ ഒന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഫോർ എക്സാമ്പിൾ അവർ മലർന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പൊസിഷൻ ചരിച്ച് കിടത്തി കൊടുക്കാം. പിന്നെ എപ്പോഴും ഒരു പില്ലോ വെച്ചിട്ട് കഴുത്തൊന്ന് ഉയർത്തി, അതായത് തലയൊന്ന് ഉയർത്തി വെച്ച് കിടക്കാൻ വേണ്ടിയിട്ട് പറയുക. ഇത് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കൂർക്കം വലി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഒരിക്കലും ഇതൊരു പെർമനന്റ് സൊല്യൂഷൻ അല്ല. എന്താണ് കാരണമെന്ന് കണ്ടെത്തി ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ട് നമുക്ക് കൂർക്കം വലി മാറ്റാൻ സാധിക്കുന്നതാണ്.